നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ വ്യക്തിപരമായിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നടന്ന ഒരു സംഭവം. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അയൽവാസിയുടെ വീട്ടിൽ ഒരിക്കൽ മൂർഖൻ പാമ്പിനെ പിടികൂടാൻ വേണ്ടി വാവ സുരേഷിനെ വിളിച്ചു വരുത്തി. അദ്ദേഹം അവിടെ അരമണിക്കൂറിനകം എത്തി എന്നുള്ളത് ഞങ്ങളെ ഏറ്റവും കൂടുതൽ അമ്പരിപ്പിച്ച ഒരു കാര്യമായിരുന്നു. അദ്ദേഹം സമീപ പ്രദേശത്തുണ്ടായിരുന്നു. പൗടിക്കോണം ജയ്പുരം സ്വദേശിയാണ് ഞാൻ. എൻ്റെ വീട്ടിൻ്റെ അടുത്ത്, അതായത് ഞങ്ങളുടെ അയൽവക്കത്തെ വീട്ടിൽ പാമ്പ് കയറിയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് വാവ സുരേഷ് അവിടെ എത്തിയത്. ബന്ധുമിത്രാദികളും പലരും അവരുടെ ആളുകൾ ഉൾപ്പെടെ അത് കാണാൻ ചെന്നിരുന്നു. വലിയ തോതിൽ ആളുകൾ തടിച്ചുകൂടുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹം ഈ പാമ്പിനെ എങ്ങനെയാണ് ശാസ്ത്രീയമായി പിടികൂടുന്നതെന്നും അറിയാനും വേണ്ടിയായിരുന്നു അന്ന് ചെന്നത്. കണ്ടു നിൽക്കുന്നവർക്കെല്ലാം ഇതൊരു ഹരമാണെങ്കിലും ജീവൻ മരണ പോരാട്ടമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് വാവ സുരേഷിന് പോലും, ഒരുപക്ഷെ അദ്ദേഹം ഒരുപാട് പാമ്പുകളെ പിടികൂടിയതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മാത്രം അറിയാവുന്ന കാര്യമാണ്. അണലിയുടെ കടിയേറ്റപ്പോഴും അദ്ദേഹം ഏറ്റവും ഒടുവിൽ കൊടുത്തിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് അതിഥി എന്ന വാക്കാണ്. ഏറ്റവും സ്നേഹനിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷം. സഹജീവികളോടും എല്ലാ തരത്തിലുള്ള മനുഷ്യരോടും സ്നേഹത്തോടുകൂടിയും ആർദ്രതയോടുകൂടിയും പെരുമാറാൻ മാത്രം അറിയുന്ന ഈ മനുഷ്യരെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ പറയുന്നത് ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ. അദ്ദേഹം ഒന്നും തന്നെ സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കയ്യിലുള്ളത് മുഴുവൻ ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് അദ്ദേഹത്തിനുള്ളത് എന്നത് തന്നെയാണ് സ്വാഭാവികമായും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ലോകമറിയുന്ന, അല്ലെങ്കിൽ മലയാളി സമൂഹം ഇത്രമേൽ നെഞ്ചിലേറ്റുന്നത്. വാവ സുരേഷ് കേരളത്തിൻ്റെ ഒരു പൊതു അഹങ്കാരമാണ്. പാമ്പുകൾക്ക് എന്ന് മാത്രമല്ല, എല്ലാ ജീവികളോടും കരുണയും സ്നേഹവും ആർദ്രതയും കാണിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വിഷമേറിയ ജീവി, നമ്മൾ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ നീ പാമ്പും കുഞ്ഞിനെയാണ് ഊട്ടുന്നത്, പാലൂട്ടുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ലോകത്തെ ഏറ്റവും നന്ദി കെട്ട ജീവിയെന്നോ കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന ജീവിയെന്നോ ഒക്കെ പറയുന്ന ഒരു ജീവിയായാണ് പാമ്പിനെ, അല്ലെങ്കിൽ സർപ്പത്തെയൊക്കെ നമ്മൾ കണക്കാക്കുന്നത്. അണലിയുടെ വിഷം തീണ്ടി വലിയ തോതിൽ രോഗശയ്യയിൽ കിടക്കുന്ന ഒരവസ്ഥയിൽ ഒരുപക്ഷേ മരണം പോലും സംഭവിക്കാൻ മാത്രം പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സവിശേഷതയുള്ള അണലിയുടെ വിഷം ആഴത്തിൽ തീണ്ടിയ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴും അദ്ദേഹം രോഗവിമുക്തനായി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ മലയാളികളും ഞാൻ അടക്കമുള്ളവർ വലിയ ആഹ്ലാദത്തിലാണ്, വളരെയധികം ഇമോഷണലുമാണ്. കാരണം അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ ദൈവം അദ്ദേഹത്തിന് അനുഗ്രഹിച്ചിരിക്കുന്നു ഇനിയും ഒരുപാട് ആതുര സേവന രംഗങ്ങളും വാവ സുരേഷ് എന്ന ഈ മനുഷ്യൻ സമൂഹത്തിന് എത്രത്തോളം ഗുണം ഇനിയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നതും, സമൂഹത്തിൽ അദ്ദേഹം എത്ര വിലപ്പെട്ടതാണെന്നുള്ളതും, ഓരോ മനുഷ്യൻ്റെയും പ്രാർത്ഥനയുടെയും കണ്ണീരിൻ്റെയും വില എന്താണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഒരു അന്തരീക്ഷം. മണ്ണാറശാല അമ്മയ്ക്ക് പുറ്റും മുട്ടയും ഉൾപ്പെടെ നൽകുന്നതും ഉൾപ്പെടെയുള്ള സ്ഥിതിവിശേഷങ്ങൾ, വഴിപാടുകൾ, നേർച്ചകൾ പല അമ്പലങ്ങളിലും നാഗരൂട്ട് ഉൾപ്പെടെ നാഗരാജ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ നടത്താൻ പോലും ആളുകൾ വലിയ തോതിൽ ആഗ്രഹിക്കുന്ന നേർച്ചകൾ കൊടുക്കുന്ന ഈ സമയത്ത് വാവ സുരേഷ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാത്രമല്ല മലയാളികളുടെ ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മളേറെ ആശ്വസിക്കുന്നു. ഒപ്പം അദ്ദേഹം തിരിച്ച് ജീവിതത്തിലേക്ക് വരും എന്ന് തന്നെ എനിക്കും മലയാളികൾക്കും ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഏത് രോഗത്തെയും പൂർണ്ണമാക്കാൻ സർവേശ്വരനും പ്രകൃതിക്കും കഴിയും എന്നുള്ളതിൻ്റെ ഒരു വരികൾക്കിടയിൽ നോക്കിയാൽ അതിലൂടെ ആ പോസിറ്റീവ് വൈബ് നമുക്ക് ഫീല് ചെയ്യും. ആ അതിഥിയെ പിടികൂടുന്നതിനിടയിൽ പത്തനാപുരത്ത് വെച്ച് പാമ്പ് കടിയേറ്റതും അദ്ദേഹം MICU ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. സൂപ്രണ്ട് അതുപോലെ തന്നെ ആശുപത്രിയിൽ എല്ലാവരും തന്നോട് വളരെ സ്നേഹത്തോടുകൂടി തൻ്റെ ജീവന് വേണ്ടി ഇത്രയും പ്രയത്നിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം തിരിച്ചറിയുന്നു മലയാളികളുടെ സ്നേഹത്തെക്കുറിച്ച്. എത്ര പറഞ്ഞാലും മതിവരാത്ത നന്ദി എന്നാണ് അദ്ദേഹം അതിനെ കൃത്യമായി വിശേഷിക്കപ്പെടുന്നത്. സ്നേഹം കൊടുക്കാനും വാങ്ങാനും ഉള്ളതാണ് എന്നുള്ളത് അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കി അദ്ദേഹം മുന്നേറുകയാണ്. സമൂഹത്തിൽ ഇത്രയും വിലപ്പെട്ട ജീവൻ സംരക്ഷിക്കേണ്ടത്, ഓരോ വ്യക്തിയുടെയും ജീവൻ വിലപ്പെട്ടതാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ അത്രയും നമ്മുടെ മലയാളികൾ വിലമതിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിനൊരു ദുർഘട അവസ്ഥ
വന്നപ്പോഴാണ് മലയാളികൾ അദ്ദേഹത്തിനോടുള്ള ഐക്യദാർഢ്യവും പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രക്താവശ്യമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ എല്ലാ ചികിത്സാ ധനസഹായമുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ സഹോദരൻ്റെതാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് നിന്ന് അദ്ദേഹത്തിനെ തിരികെ നമ്മളോടൊപ്പം കൊണ്ടെത്തിക്കാനുള്ള ആ വലിയ തത്രപ്പാടിൽ അദ്ദേഹം നമ്മളോട് സംവദിക്കുമ്പോൾ വളരെ ആഹ്ലാദത്തിലും ആവേശത്തിലുമാണ് ഞാൻ